മഹാകവി അക്കിത്തത്തിൻ്റെ കരിഞ്ചന്ത എന്ന കവിത. തേനണിക്കുഡ്മളങ്ങൾ ചേർന്ന കർഷകമായി തേതി തന്നങ്കവല്ലി പുളച്ചു നിൽക്കേ ചിന്തിയതായി കാണായിന്നാദ്യമായ മിഴിയിൽ ചിന്തതന്നൊളി മിന്നും ഒരശ്രുബിന്ദു കാളിപ്പെണ്ണവളോടു ചെന്നുണർത്തിക്കേ ഗൂഢം നാളെയായി കുട്ടിക്കവേ മനതിരിച്ചിൽ ആയിരമാശകളുണ്ടായിരമാശകളുണ്ടാത്തെളി മിഴിനീരിൻ കണികയൊന്നിൽ ചുണ്ടത്തു കീതച്ചെത്തി 100 ചോദ്യങ്ങൾ എന്നാൽ മിണ്ടുവാനാളായില്ല തരളഗാത്രി പ്രേമം വർഷിക്കും ഒരു കാർമുകിലിൻ വരവിൽ ആമോദം കൊള്ളുവാൻ കാത്തു കൊതിച്ചിരിക്കേ അത്രേഷ പരവശ ചാതകി കേൾക്കയല്ലേ പുത്തനായിടവത്തിൻ ഇടിമുഴക്കം അത്രേഷ പരവശ ചാതകി കേൾക്കയല്ലേ പുത്തനായിടവത്തിൻ ഇടിമുഴക്കം ആശയും ആശങ്കയും സ്പഷ്ടം ചിലതെല്ലാം പേശിയെന്നൊളിച്ചിരുന്നകക്കുരുന്നിൽ അസ്തമായാകാശത്തനൂഢയം ശശിലേഖ ആനന്ദമൗലിയായി വിളറി നിന്നു ഖിന്നയായി ഇന്നതെന്നു ഭാവിപ്പാനാളാവാതെ തന്നെ വേൾപ്പാൻ വരുന്ന വരന്റെ രൂപം ഖിന്നയായി ഇന്നതെന്നു ഭാവിപ്പാനാളാവാതെ തന്നെ വേൾപ്പാൻ വരുന്ന വരന്റെ രൂപം തേതി പുറപ്പെടാറായോതിനാൽ മാതാവ് എനിക്കാധിയാണകത്തെല്ലാം വിധി വിഹിതം ആടലിയെന്ന് മാതൃഹൃത്തു പോൽ ചക്രവാളം മൂടിക്കെട്ടവേ മഴമൂകിൽ നിരയാൽ അച്ഛനൊത്തില്ലത്തിൻ്റെ മുറ്റത്തേക്കിറങ്ങവേ പ്രച്ഛന്നഗാത്രിയൊന്നു തിരിഞ്ഞു നോക്കി അപ്പോഴും ഹിമവെട്ടാതങ്ങനെ നോക്കി നിൽക്കും അമ്മതൻ മിഴി രണ്ടും നിറഞ്ഞു കാണായി ഒന്നിനുമുള്ള സാരമോരാതെ ശേഷിയറ്റു നിന്നവളടി മൂടി തരിച്ചുപോയി മാർദ്ദവം പോലും മർദ്യമാനസം മരമാക്കാൻ മാമൂലിനേഴും കഴിവതിശയം താൻ അറ്റ കൈയിനും മഹാനച്ഛൻ്റെ കണ്ണിൽ നിന്നു രിറ്റുനീർത്തുള്ളി പോലും അടർന്നതില്ല തീവണ്ടി വരാറായെന്നാളുകളെ അറിയിപ്പാൻ കാവൽക്കാരോ വന്നു മണിയടിച്ചു തേതിയെ സ്ത്രീകൾ കേഴും കാത്തിരിപ്പറയ്ക്കകം താനേയിരുത്തി അച്ഛൻ പുറത്തുപോയി അമ്പരപ്പോടെ തേതി നോക്കിനാളങ്ങുമിങ്ങും മുമ്പവൾക്കപ്രദേശം അദൃഷ്ടമല്ലേ
1000 പണം വേണം 500 തരൂ പോരാ, സായിപ്പിൻ പെണ്ണായാലും അധികമായി. തൊട്ട മുറിയിൽ നിന്നു കേൾക്കായിതവൾക്ക് ഒരു ചെട്ടിയും അച്ഛനുമായി വിലപിശക്കം. കാതിലൊരിരമ്പക്കം കാൽകളിൽ വിറ മേനിക്കാതപം കണ്ണിലിരുളടിച്ചു കേറ്റം. വീണുപോയവൾ കർമ്മസാക്ഷിയുമിതു കണ്ടു കാണാത്ത ഘനഭാവം നടിക്കയല്ലേ. വീണുപോയവൾ കർമ്മസാക്ഷിയുമിതു കണ്ടു കാണാത്ത ഘനഭാവം നടിക്കയല്ലേ. പൂമുഖപ്പടിയിന്മേൽ കാലിൽ കാലേറ്റി വെച്ചു കേമമായി അമർന്നൊന്നു മുറുക്കിയച്ഛൻ. വേളിയെ വിളിച്ചേവമോദിനാൽ പെണ്ണുണ്ടായാൽ വേണ്ടതില്ലിനിമേലിൽ വിഷാദമേതും. വേളിയെ വിളിച്ചേവമോദിനാൽ പെണ്ണുണ്ടായാൽ വേണ്ടതില്ലിനിമേലിൽ വിഷാദമേതും.